ഹലോ ഗൈസ്, അപ്പം നേരെ നമ്മൾ മറിയം അക്വേറിയം ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ആഫ്രിക്കൻ ലവ് ബേസിനെ നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഫീമെയിൽ ഡെഡ് ആയി പോകേണ്ട നമുക്ക് അടുത്തൊരു ഫീമെയിലിനെ എടുക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവരുടെ കയ്യിലുള്ള ആ ഒരു ആഫ്രിക്കൻ ലവ് ബേസ് കാര്യങ്ങൾ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഏതൊക്കെ കളറിൻ്റെ വെറൈറ്റിയാണ് ഇവിടെ ഉള്ളത് നോക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു മൂലക്കായിട്ട് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ഗൈസ്. ഓക്കെ ഗൈസ്, നൈസായിട്ടുണ്ട്. ഗ്രീൻ ഉണ്ട്, വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, അങ്ങനെ കുറേ ടൈപ്പ് സംഭവം കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഒന്നിനെ മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നി ഒരു 2 കൂടെ എക്സ്ട്രാ മേടിക്കുന്നത്, അങ്ങനെ ഞങ്ങൾ ടോട്ടൽ 3 നമ്മൾ മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു 3 മേടിച്ചതിൻ്റെ ഈ ഒരു കൂട്ടിലോട്ട് ബേസ് ബോർഡിനകത്തോട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിൽ പോയിട്ട് ഏതൊക്കെ കളറാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും അത് ഇത്ര ത്രില്ലായിട്ടിരുന്നോട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ പാക്ക് ചെയ്തിട്ട് സംഭവം എന്താണ്ട് ചേട്ടൻ ടേപ്പ് വെച്ച് ഒട്ടിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അവരിട്ട് ഒരു ഇതുണ്ടല്ലോ ബേസ് ബോർഡിൻ്റെ കിരുത്തേക്ക് വരും, അതൊക്കെ അവർ അടച്ച് തന്നെ സെറ്റാക്കി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ലവ് ബേസിന് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു കണവന്നാക്ക് നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഓക്കെ, ബൈ.